ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും ഷാനൂസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ഡൊണറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ തൊട്ടപ്പുറത്തുള്ള കുഞ്ഞബെല്ലൈക്കനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഓൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആ സ്പോട്ടിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു 2-3 പീസ് നമ്മൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതുപോലെ 2-3 അല്ലി നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡാണ്. ബ്രെഡ് ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് ബോൺലെസ് ചിക്കനാണ് വേണ്ടത്, അപ്പോൾ അത് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ ഈ ബോൺലെസ് ചിക്കനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചിയാണ്, അപ്പോൾ ഇഞ്ചി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് കുരുമുളകാണ്. അപ്പോൾ നമുക്ക് കുരുമുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചത് നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പോൾ നമുക്ക് മുട്ട നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ആ മുട്ട നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട്, നമ്മൾ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ മിക്സ് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് നമുക്ക് ഡോണറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മൾ ഇങ്ങനെ ഒന്ന് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ ബോൾസുകളും എടുത്തിട്ട് നമുക്ക് ഡോണറ്റിൻ്റെ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് എണ്ണ എടുത്തിട്ട് കൈയിൻ്റെ അടിയിലും തടവിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബോൾസ് എടുത്തിട്ട് നമുക്കിതാ കൈയിൻ്റെ അടിയിൽ വെച്ചതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൈയിൻ്റെ അടിയിൽ നമുക്കൊന്ന് നമ്മുടെ ഉഴുന്ന് വടയുടെ ഷേപ്പിൽ പോലെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. പരത്തിയതിന് ശേഷം നമുക്ക് നടുക്കിലായിട്ട് നമുക്ക് ഉഴുന്ന് വടയുടെ പോലെ ഒരു ഹോള ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു ഷേപ്പിൽ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമുക്ക് എല്ലാതും നമ്മൾ ഒരേ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടോട്ടൽ 6 ഡോണറ്റ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് മുട്ടയിലും ഒപ്പം തന്നെ ബ്രെഡ് ക്രംസിൽ നമുക്ക് നന്നായിട്ടൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ആവശ്യത്തിന് മുങ്ങാൻ പാകത്തിന് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മുട്ടയിലൊന്ന് മുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇത് നമ്മൾ മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എണ്ണയൊക്കെ ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നും ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇനി ഓരോന്നും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാ ഡോണറ്റ്സും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇനി ഇത് നമുക്കൊന്ന് ഓരോന്നായിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഓരോന്നായിട്ട് നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഡോണറ്റ്സ് ഒക്കെ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ അതാ നമ്മളെ ഡോണറ്റ്സ് ഒക്കെ നമ്മൾ സെർവിങ് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ തന്നെ തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അതോടൊപ്പം അതാ നമ്മൾ കൂട്ടി കഴുകാനായിട്ട് നമ്മൾ ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ ഡൊണറ്റിൻ്റെ റെസിപ്പി. അപ്പം നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ ബായ്.